കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 7ാമത്തെ അധ്യായം അതാണ് ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. 14 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ. ഹരേ കൃഷ്ണ. എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം? സത്യഭാമാവ് ദ്രൗപദീപുത്രനെ വരിച്ച അഭാഗമാണ് ഇന്നലെ പറഞ്ഞത്. അതെ, നമ്മൾ 14ാമത്തെ ശ്ലോകം വരല്ലേ എടുത്തത്? അതെ, 14. ഏതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന തലേ ദിവസം? 14ാമത്തെയും 13ഉം 14ഉം മാത്രമാണോ? അല്ല, 13 ചെറുതായിട്ട് എടുത്തിട്ടുണ്ടാവും അല്ലെ, 12 എടുത്തിട്ടുണ്ടാവും, 11 എടുത്തിട്ടുണ്ടാവും അല്ലെ. എന്തൊക്കെയാ പറഞ്ഞത് നമ്മള് കഴിഞ്ഞ ദിവസങ്ങളില്? ഭാഗവതം വ്യാസമഹർഷി എന്ത് ചെയ്തു? മകനായിട്ടുള്ള ശുകദേവ മഹർഷിയെ ഭാഗവതം പഠിപ്പിച്ചു എന്ന് നമ്മള് 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ. ശുകദേവ ഗോസ്വാമിക്ക് ഭാഗവതം പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ശുകദേവ ഗോസ്വാമി ഭാഗവതം പഠിച്ചു. കാരണം ചോദിക്കുന്നുണ്ടായിരുന്നു, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആ പാതയിലേക്ക് വന്നൊരു വ്യക്തിയാണ്, മുക്താത്മാവാണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം എന്ത് സ്വീകരിച്ചത്, ഈ ഭാഗവതം പഠിക്കാനായിട്ട് ആരംഭിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, ആത്മീയമായിട്ട് ആത്മസാക്ഷാത്കാരം നേടിയവരും ആഗ്രഹിക്കുന്നതാണ് എന്ത്, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനം, ഭഗവാന്റെ സേവനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണെന്ന് അതിന് മുന്നത്തെ ശ്ലോകങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാഗവതം പഠിച്ചു. പിന്നെന്താ പറയുന്നത്? ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തിലേക്ക് ശുകദേവസ്വാമി ആകർഷിക്കപ്പെട്ടെന്ന്. ശുകദേവ ഗോസ്വാമി ആദ്യം ഭഗവാന്റെ ബ്രഹ്മത്തിലോട്ടാണ് ആകർഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ, ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകൾ കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന് എന്തിനേക്ക് ആകർഷണം വന്നത്? ഭഗവാനിലേക്ക്, ബ്രഹ്മത്തെ കുറിച്ച്. ഇപ്രകാരം പിതാവും പുത്രനും അതീന്ദ്രിയത്തിൽ നിമഗ്നനായി 11ാം അധ്യായത്തില്.
11ാം ശ്ലോകത്തില് 11ാം ശ്ലോകത്തില് 12 ശൗനമഹർഷിയുടെ നേതൃത്വമുള്ള ഋഷിമാരെ സൂതഗോസ്വാമി അഭിസംബോധന ചെയ്തു. ഞാനിപ്പോൾ ശ്രീകൃഷ്ണൻ ഭഗവാനെ കുറിച്ചും പിന്നെ അതുപോലെ അവരെ കുറിച്ചും പാണ്ഡവരുടെ ലോകജീവിത പരിത്യാഗത്തിന്റെ വിഷയങ്ങളും പറയാമെന്ന് പറയുന്നുണ്ട്. പറയുകയാണ് അല്ലെ. പിന്നെ എന്താണ് പാണ്ഡവരെ കുറിച്ചും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തിന്റെയും പ്രവർത്തനത്തെയും കുറിച്ച് കർമ്മത്തെ കുറിച്ചൊക്കെ പറയാണ് ഇവിടെ. അത് കഴിഞ്ഞ് ഭഗവാൻ ഇല്ലെങ്കിൽ, ശ്രീകൃഷ്ണൻ ഇല്ലെങ്കിൽ ഈ പുരാണങ്ങളെല്ലാം വെറും കഥ, മഹാഭാരതമൊക്കെ വെറും പുരാണങ്ങളാണെന്നും ഭഗവാൻ അതിനകത്ത് ഉൾപ്പെട്ടത് കൊണ്ട് അതെല്ലാം ആത്മീയമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ളതാകുന്നെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പാണ്ഡുപുത്രന്മാരുടെ ജീവിത നടപടി, ആത്മപരിത്യാഗത്തിന് ശേഷം അത് പരിമിത വിഷയത്തെ കുറിച്ച് ആരംഭിക്കാന്ന് പറയുന്നുണ്ട്. 13, 14 ശ്ലോകങ്ങളില് പിന്നെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് എന്താ സംഭവിച്ചതെന്ന് പറയണം. അവിടെ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്രന്റെ നട്ടെല്ലൊടിഞ്ഞു കിടക്കുമ്പം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അശ്വത്ഥമ്മ ചെന്ന് ദ്രൗപദി പുത്രന്മാരെ വധിച്ചു. തല അറുത്തുകൊണ്ടുവന്ന് ദുര്യോധനന്റെ നട്ടെല്ല് തകർന്നപ്പോ ദുര്യോധനന്റെ എന്ത് ചെയ്തു? അശ്വത്ഥമാവ് ചെന്നിട്ട് പകരം എന്ത് ചെയ്തു? ദ്രൗപദിയുടെ 5 മക്കള്, ഉറങ്ങിക്കിടന്നിരുന്ന മക്കളുടെ തലയറുത്ത് ദുര്യോധനന് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, കാഴ്ചവെച്ചു അല്ലെ. അപ്പോ ദുര്യോധനന് പക്ഷെ അത് ഇട്ടും ഇഷ്ടമായില്ല, മാത്രല്ല സന്തോഷം തോന്നിയില്ല. ദുര്യോധനൻ സംതൃപ്തനായില്ല എന്നാണ്. അതെ, അത്രയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. 14 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തത്. ഇനി എല്ലാവർക്കും ഓർമ്മയുണ്ട്, നമ്മൾ ഇനി 15ാമത്തെ ശ്ലോകത്തിലേക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 15. ഹരേ കൃഷ്ണ. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരതത് ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുദത് ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശിശൂനാം നിധാനം മാതാവ്, ശിശൂനാം ശിശുക്കളുടെ, നിധനം കൂട്ടക്കൊല, സൂതനാം പുത്രന്മാരുടെ, നിശമ്യ ശ്രവിച്ച ശേഷം, ഘോരമായ, പരിതപ്യമാന വിലപിച്ചുകൊണ്ട്, തഥാ ആ സമയം, അരുദത് കരയുവാൻ ആരംഭിച്ചു, ബാഷ്പകല ആകുല അക്ഷി നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി, താം അവളെ, സാന്ത്വയൻ സ്വാന്തനിപ്പിച്ചുകൊണ്ട്, ആഹ അരുളി ചെയ്തു, കിരീടമാലി അർജുനന്റെ ഒരു പേരാണ് ഇവിടെ കിട്ടില്ല, കിരീടമാലി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. പാണ്ഡവരുടെ 5 പുത്രരുടെ ജനയിത്രിയായ ദ്രൗപദി തന്റെ പുത്രന്മാരുടെ കൂട്ടക്കുരുതിയുടെ വാർത്തയറിഞ്ഞ് ദുഃഖാർത്തയായി അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ വിലപിക്കാൻ ആരംഭിച്ചു. ആ കൊടിയ നഷ്ടത്തിൽ അവളെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം സംസാരിച്ചു. അപ്പോ 5 പുത്രന്മാരെ വധിച്ചത് നമ്മളിപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്. അതാണ് അശ്വത്ഥമാവ് ഉറങ്ങിക്കിടന്നിരുന്ന ദ്രൗപദിയുടെ 5 പുത്രന്മാരുടെ കൂട്ടക്കുരുതി നടത്തി. ആ വാർത്ത അറിഞ്ഞിട്ട് ദുഃഖത്തിലെ അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ ദ്രൗപദി വിലപിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പൊ അവളെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം സംസാരിച്ചു.
എന്താ പറഞ്ഞത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ശുചസ്തേ പ്രമൃജാമി ഭദ്രേ യത് ബ്രഹ്മഭദ്ദോ ശിരാതായിനഃ ഗാണ്ഡീവ മുക്തൈർവിശിഖൈരുപാഹരേ ത്വാക്രമ്യ യസ്നാസ്യ സീതക്തപുത്ര തഥാ ശുചസ്തേ പ്രമൃജാമി ഭദ്രേ യത് ബ്രഹ്മഭദ്ദോ ശിരാതായിനഃ ഗാണ്ഡീവ മുക്തൈർവിശിഖൈരുപാഹരേ ത്വാക്രമ്യ യസ്നാസ്യ സീതക്തപുത്ര. ചൊല്ലിക്കോളൂ. തഥാ ഹരേ കൃഷ്ണ. തഥാ ആ സമയം മാത്രം, ശുചഹ ദുഃഖനിമിത്തമായ അശ്രുക്കൾ, തേ നിന്റെ, പ്രമജാമി തുടയ്ക്കും, ഭദ്രേ അല്ലയോ ഭദ്രേ കുലീന സ്ത്രീ, യത് എപ്പോൾ, ബ്രഹ്മബന്ധോ ഒരു അധപതിച്ച ബ്രാഹ്മണന്റെ, ശിരഹ ശിരസ്, ആദതായിനഹ അക്രമിയുടെ, ഗാണ്ഡീവ മുക്തേ ഗാണ്ഡീവം എന്ന ധനുസിനാൽ എയ്ത, വിശിഖൈ അസ്ത്രങ്ങളാൽ, ഉപാഹരെ നിനക്ക് സമ്മാനിക്കും, ത്വാ നീ സ്വയം, ആക്രമ്യ അതിലേറിക്കൊണ്ട്, യത് ഏത്, സ്നാസ്യസി നീ സ്നാനം ചെയ്യുക, ദഗ്ധപുത്ര പുത്രന്മാരെ ദഹിപ്പിച്ച ശേഷം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ ഭദ്രേ, എന്റെ ഗാണ്ഡീവ ധനുസിൽ നിന്നുള്ള അസ്ത്രങ്ങളാൽ ആ ബ്രാഹ്മണന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് സമ്മാനിച്ചതിനു ശേഷം ഞാൻ നിന്നെ സ്വാന്തനിപ്പിച്ചുകൊണ്ട് നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. അനന്തരം നിന്റെ പുത്രന്മാരുടെ ചിത ദഹിപ്പിച്ച ശേഷം അവന്റെ ശിരസിൽ ചവിട്ടി നിന്നുകൊണ്ട് നിനക്ക് സ്നാനം ചെയ്യാം. അപ്പോ അർജുനൻ ദ്രൗപദിയെ ആശ്വസിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നത്? അല്ലയോ ഭദ്രേ, എന്റെ ഗാണ്ഡീവ ധനുസുകളിൽ നിന്ന് അതിൽ നിന്നുള്ള അസ്ത്രങ്ങൾ കൊണ്ട് ആ ബ്രാഹ്മണന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് ഞാൻ സമ്മാനിച്ചതിന് ശേഷം നിന്നെ ഞാൻ സ്വാന്തനിപ്പിക്കാം. നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടച്ചുകൊണ്ട് നിന്നെ ഞാൻ സ്വാന്തനിപ്പിക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം? നിന്റെ പുത്രന്മാരുടെ ചിത ദഹിപ്പിച്ച ശേഷം മാത്രം നീ അവന്റെ ശിരസിൽ ചവിട്ടി നിന്നുകൊണ്ട് എന്ത് ചെയ്യാം? നിനക്ക് സ്നാനം ചെയ്യാം എന്ന് അർജുനൻ ആശ്വസിപ്പിക്കുകയാണ്. ഭാവാർത്ഥം. ഭവനത്തെ അഗ്നിക്കിരയാക്കുകയോ വിഷപ്രയോഗം നടത്തുകയോ മാരകായുധങ്ങൾ പെട്ടെന്ന് ആക്രമിക്കുകയോ ധനം കൊള്ളയടിക്കുകയോ കൃഷിസ്ഥലങ്ങൾ അപഹരിക്കുകയോ ഒരുവന്റെ പത്നിയെ വശീകരിക്കുകയോ ചെയ്യുന്ന ശത്രുവിനെ അക്രമി എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ഒരു അക്രമി ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ബ്രാഹ്മണ പുത്രൻ എന്നറിയപ്പെടുന്നവനായാലും ഏതു പരിതസ്ഥിതിയിലും നിശ്ചയമായും ശിക്ഷിക്കപ്പെടണം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ ഭഗവത്ഗീതയില് 6 തരം അക്രമികളെ കുറിച്ച്. അതാണ് ഇവിടെ പറയുന്നത്. ഭവനത്തെ അഗ്നിക്കിരയാക്കുന്നവര്, വിഷപ്രയോഗം നടത്തുന്നത്, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, ധനം കൊള്ളയടിക്കുന്നവർ, കൃഷിസ്ഥലങ്ങൾ അപഹരിക്കുന്നവര്, ഒരുവന്റെ ഭാര്യയെ വശീകരിക്കുന്നത്. ഈ 6 തരം ശത്രുക്കള് അവരെ നമ്മൾ എന്താണ് വിശേഷിപ്പിക്കുന്നത്? അക്രമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്തരം ഒരു അക്രമി അത് ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ പുത്രൻ എന്നറിയപ്പെടുന്നവനായാലും എന്ത് ചെയ്യണം? ഏത് സ്ഥിതിയിലും നിശ്ചയമായിട്ടും അവര് ശിക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. കാരണം അക്രമികളാണ് അവർ. ഇത് ചെയ്യാൻ പാടില്ലാത്ത ഈ പ്രവർത്തികളാണ്. ഇത് ചെയ്യുന്നത് ആരായാലും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അശ്വത്ഥമാവെന്ന അക്രമിയുടെ ശിരച്ഛേദം നടത്തുമെന്ന് ശപഥം ചെയ്യുമ്പോൾ അശ്വത്ഥമാവ് ബ്രാഹ്മണ പുത്രനാണെന്ന് അർജുനന് നല്ലവണ്ണം അറിയാമായിരുന്നു. എന്നാൽ ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്നവൻ കശാപ്പുകാരനെ പോലെ പ്രവർത്തിക്കിയാൽ അവനെ അർജുനൻ അപ്രകാരം തന്നെ കണക്കാക്കി. നീചൻ എന്ന് തെളിയിച്ച് അത്തരം ബ്രാഹ്മണ പുത്രനെ വധിക്കുന്നതിൽ പാപമുണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. അപ്പോ അശ്വത്ഥമാവ് ആരാണ്? അശ്വത്ഥമാവ് എന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യരുടെ മകനാണ്. ആരാണ്? ബ്രാഹ്മണനാണ്. ഒരു ബ്രാഹ്മണൻ ചെയ്യേണ്ട പ്രവൃത്തിയല്ല ആര് ചെയ്തത്? ഇവിടെ അശ്വത്ഥമാവ് ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ എന്താ പറയുന്നു ഇവിടെ എന്ന് പറഞ്ഞത്, അശ്വത്ഥമാവ് ബ്രാഹ്മണപുത്രനാണെന്ന് അർജുനന് നല്ലവണ്ണം അറിയാമായിരുന്നു. ഈ ഒരു ശപഥം ചെയ്യുമ്പോ അക്രമിയുടെ ശിരച്ഛേദം നടത്തുമെന്നാണ് ശപഥം ചെയ്യുന്നത്. അപ്പൊ അശ്വത്ഥമാവിന്റെ ശിരസ് ഛേദിക്കുന്നത് പറയുമ്പോ തന്നെ അറിയാം അതാരാണ്, ഒരു ബ്രാഹ്മണനാണെന്നറിയാം. പക്ഷെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, നമ്മളിപ്പോ 6 തരം പ്രവർത്തികൾ പറഞ്ഞ ആ പ്രവർത്തികൾ ചെയ്യുന്നവരെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല, ഒരു ബ്രാഹ്മണൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ആ ചെയ്യേണ്ടത്, ബ്രാഹ്മണൻ ചെയ്യേണ്ട പ്രവൃത്തിയല്ല ആര് ചെയ്തത്, ആ അശ്വത്ഥമാവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കശാപ്പുകാരന്റെ പ്രവൃത്തിയാണ് ചെയ്തത്. പ്രവൃത്തിയാകിയാൽ അർജുനൻ അപ്രകാരം തന്നെ കണക്കാക്കി. നീചൻ എന്ന് തെളിയിച്ച അത്തരം ബ്രാഹ്മണപുത്രനെ വധിക്കുന്നതിൽ പാപമുണ്ടാകുന്ന പ്രശ്നമില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് ആരായാലും അവരെ വധിക്കുന്നതിൽ എന്തുണ്ടാകുന്നില്ല, പാപം ഏൽക്കേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 17. ഇതി പ്രിയാം വൽഗു വിചിത്ര ജൽപൈ സാസാന്തയിത്വാച്യുത മിത്രസൂതഃ അന്വാദ്രവംശിത ഗുരുപുത്രം രഥേന. ഇതി പ്രിയാം വൽഗു വിചിത്ര ജൽപൈ സാസാന്തയിത്വാച്യുത മിത്രസൂതഃ അന്വാദ്രവംശിത ഉഗ്രധന്വാ കപിത്വജോ ഗുരുപൂത്രം ശ്രഥേന. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഭഗവതി കൃഷ്ണ ഇത് പുണ്യാവർഗു വിചിത്രജൽപൈ സസാന്തമിത്രസൂദഃ അന്വാദ്രവംശിത ഉഗ്രധന്വാ ഗുരുപുത്രം രഥേന. ഹരേ കൃഷ്ണ. ഇതി ഇപ്രകാരം, പ്രിയപ്പെട്ടവളെ, വൽഗു മധുരം, വിചിത്രങ്ങളായ വിവിധങ്ങളായ, ജൽപൈ പ്രസ്താവനകളാൽ, സ അദ്ദേഹം, സാന്ത്വയിത്വ തൃപ്തിപ്പെടുത്തിയിട്ട്, അച്യുത മിത്ര സൂതഃ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാൻ മിത്രവും തേരാളിയുമായി നയിക്കപ്പെടുന്ന അർജുനൻ അന്വാദ്രവ പിന്തുടർന്നു, ദംശിത കവചത്താൽ സംരക്ഷിതനായി, ഉഗ്രധന്വ ഉഗ്രമായ ആയുധങ്ങളാൽ സജ്ജീകൃതനായി, കപിത്വജ അർജുനൻ, ഗുരുപുത്രം ആയോധന ആചാര്യന്റെ പുത്രൻ, രഥേന രഥത്തിൽ കയറി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മിത്രവും തേരാളിയുമായ, ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ ഇപ്രകാരമുള്ള പ്രസ്താവനകളാൽ പ്രിയപ്പെട്ടവളെ സ്വാന്തനപ്പെടുത്തി. അനന്തരം പടച്ചട്ടയണിഞ്ഞ് ഉഗ്രങ്ങളായ ആയുധങ്ങളുമേന്തി തേരിലേറി അദ്ദേഹത്തിന്റെ ആയോധനാചാര്യ സുതനായ അശ്വത്ഥമാവിനെ പിന്തുടരാൻ പുറപ്പെട്ടു. ഇവിടെ എന്താ പറയണത്, ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, എന്താണ്, അശ്വത്ഥമാവിനെ ശിരച്ഛേദം ചെയ്ത് കൊണ്ടുവരാന്നാണ് ദ്രൗപദിക്ക് വാക്കുകൊടുത്ത് പോകുന്നത്. അപ്പൊ മിത്രവും തേരാളിയുമായിട്ടുള്ള, ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത, അതായത് അച്യുതന്റെ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ ഇപ്രകാരമുള്ള പ്രസ്താവനകൾ പ്രിയപ്പെട്ടവളെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് അനന്തരം എന്ത് ചെയ്യണം, പടച്ചട്ടയണിഞ്ഞ് ഉഗ്രങ്ങളായിട്ടുള്ള ആയുധങ്ങളൊക്കെ ഏന്തി തേരിലേറിയിട്ട് ആ ആയോധനാചാര്യ സൂതനായിട്ടുള്ള ദ്രോണാചാര്യരുടെ, തന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥമാവിനെ പിന്തുടരാനായിട്ട് പുറപ്പെട്ടു. ശ്ലോകം 18. ഹരേ കൃഷ്ണ. ശ്ലോകം 18. തമാപതന്തം സവിലക്ഷ്യ ദൂരാത് കുമാരഹോദിഗ്ന മനാരഥേന പരാദ്രവത് പ്രാണപരീപ്സുരർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യുധാഗഃ. തമാപതന്തം സവിലക്ഷ്യ ദൂരാത് കുമാരഹോദിഗ്ന മനാരഥേന പരാദ്രവത് പ്രാണപരീപ്സുരർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യുധാഗഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ ഹരേ പരാദ്രവത് പ്രാണപരീശ്വരുഭ്യാം അവദ്ഗമം ഹരേ കൃഷ്ണ. അദ്ദേഹത്തെ ആപതന്തം ഉഗ്രരോഷത്തോടെ ആഗതനാകുന്നത് സ അദ്ദേഹം വിലക്ഷ്യ കണ്ടിട്ട് ദൂരത്തു നിന്നു കുമാരഹ രാജകുമാരന്മാരുടെ ഘാതകൻ ഉദിഗ്ന മനഃ മനസ്സ് പ്രക്ഷുബ്ധമായ രഥേന രഥത്തിൽ പരാദ്രവത് പാലായനം ചെയ്തു പ്രാണ ജീവൻ പരിപ്സു സംരക്ഷണത്തിനായി ഉരവ്യാം അതിവേഗത്തിൽ യാവദ്ഗമം അദ്ദേഹം പാലായനം ചെയ്ത പോലെ രുദ്രഭയാത് ശിവഭയത്താൽ യഥാ അതുപോലെ കാ ബ്രഹ്മാവ് അഥവാ അർക്ക സൂര്യൻ കാന്ന് വെച്ചാൽ ബ്രഹ്മാവ് എന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അർക്ക എന്ന് പറഞ്ഞ സൂര്യൻ എന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജകുമാരന്മാരുടെ ഘാതകനായ അശ്വത്ഥമാവ് അർജുനൻ തന്റെ നേരെ പാഞ്ഞു വരുന്നത് വളരെ ദൂരെ നിന്നും വീക്ഷിക്കുകയാൽ സംഭ്രാന്തനായി പ്രാണരക്ഷാർത്ഥം ബ്രഹ്മാവ് ശിവഭയത്താൽ എന്ന പോലെ സ്വരഥത്തിൽ പാലായനം ചെയ്തു. ഇവിടെ രാജകുമാരന്മാരുടെ ഘാതകനായിട്ടുള്ള അശ്വത്ഥമാവ് കാണാണ് അർജുനൻ വളരെ ദൂരെ നിന്ന് തന്നെ പാഞ്ഞു വരുന്നത് മനസ്സിലാക്കി കണ്ടപ്പോ സംഭ്രാന്തനായിട്ട് പ്രാണരക്ഷാർത്ഥം എങ്ങനെ ഓടിപ്പോയി എന്നാ പറയുന്നത്? പാലായനം ചെയ്തു. എപ്രകാരമാണോ ബ്രഹ്മാവ് ശിവനെ ഭയന്നുകൊണ്ട് ഓടിയത്, അതേപോലെ ശിവനെ ഭയന്ന പോലെ സ്വന്തം രഥത്തിൽ പാലായനം ചെയ്തു. അശ്വത്ഥമാവ് സ്വന്തം രഥത്തില് പാലായനം ചെയ്തു എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ് ശിവഭയത്താല്. എന്തുകൊണ്ടാണ് ബ്രഹ്മാവ് ശിവനെ ഭയന്നിട്ട് ഓടിപ്പോയത് അറിയാവോ? അത് പറയുന്നുണ്ട് അല്ലെ, ഭാവാർത്ഥത്തിൽ നമുക്ക് വായിക്കാം. ഒന്നുകിൽ ക അല്ലെങ്കിൽ അർക്ക, രണ്ടിൽ എങ്ങനെ വായിക്കുന്നുവോ അതനുസരിച്ച് പുരാണങ്ങളിൽ രണ്ട് പരാമർശങ്ങളുണ്ട്. അപ്പൊ കാഹ അല്ലെങ്കിൽ അർക്ക എന്ന് രണ്ടില് എങ്ങനെയാണോ വായിക്കുന്നത് അതിനനുസരിച്ച് രണ്ട് പരാമർശങ്ങളുണ്ട് പുരാണത്തില്. കാഹ എന്നാൽ ബ്രഹ്മാവ്. ഒരിക്കൽ തന്റെ പുത്രിയെ മോഹിതനായ ബ്രഹ്മാവ് അവളെ അനുഗമിക്കുകയുണ്ടായി. ഇതിനാൽ രോഷാകുലനായ ശിവൻ തൃശൂലത്താൽ ബ്രഹ്മാവിനെ ആക്രമിച്ചു. ഭയചികിതനായ ബ്രഹ്മദേവൻ പ്രാണരക്ഷാർത്ഥം പാലായനം ചെയ്തു. അപ്പൊ ഇവിടെ ഒന്നാമത്തെ പറയുന്നത് എന്താണ്? കാ എന്ന് പറഞ്ഞത് കാഹ എന്ന് പറഞ്ഞത് നമ്മൾ ബ്രഹ്മാവാന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് ഒരിക്കല് ബ്രഹ്മാവിന്റെ പുത്രിയിൽ മോഹിതനായിട്ട് ബ്രഹ്മാവ് അവളെ അനുഗമിക്കുകയുണ്ടായി. അപ്പൊ രോഷാകുലനായിട്ട് മഹാദേവൻ എന്താ ചെയ്ത്? തൃശൂലത്താൽ ബ്രഹ്മാവിനെ ആക്രമിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ ആ ഭയചികിതനായിട്ട് ബ്രഹ്മാവ് പ്രാണരക്ഷാർത്ഥം പാലായനം ചെയ്തു. ഇപ്പൊ നമുക്കറിയാം ബ്രഹ്മാവ് ആരാണ്? സൃഷ്ടി നടത്തുന്നതാണ് അല്ലെ. സൃഷ്ടി നടത്താനായിട്ട് ഒരു സഹായം വേണമെന്ന് തോന്നിയപ്പോ ബ്രഹ്മാവ് എന്താ ചെയ്യുന്നത്? ബ്രഹ്മാവ് സരസ്വതി ദേവിയെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവ് മനസ്സിൽ നിന്ന് സൃഷ്ടിച്ചതാണ് ആര്? സരസ്വതി ദേവിയെ. അങ്ങനെ മനസ്സിൽ നിന്ന് സൃഷ്ടിച്ചു. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന് എന്താണ്? ആ സരസ്വതി ദേവിയുടെ സൗന്ദര്യത്തില് മോഹം തോന്നിയിട്ട് ആ സരസ്വതി ദേവിയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ സരസ്വതി ദേവിക്ക് ആ നോക്കിക്കൊണ്ടിരുന്നപ്പോ ആ നോട്ടം ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെ നോക്കിയിരിക്കുകയാണെന്നുള്ള നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സരസ്വതി ദേവി എന്ത് ചെയ്തു? ഓരോ ദിശകളിലേക്ക് മാറി. ആദ്യം ഒരു ദിശയിലേക്ക് മാറി. അപ്പോ ബ്രഹ്മാവ് അങ്ങോട്ട് നോക്കി, അടുത്ത ദിശയിലേക്ക് പോയി, അങ്ങനെ 4 ദിശയിലേക്ക് മാറി. അങ്ങനെയാണ് ബ്രഹ്മാവിന് 4 ദിശയിലും 4 മുഖങ്ങൾ വന്നത്, 4 തല വരുന്നത്. അങ്ങനെയാണ്. അപ്പൊ ഏതൊക്കെ ദിശയിലേക്ക് സരസ്വതി മാറിയോ ആ ദിശയിലൊക്കെ ബ്രഹ്മാവിന് ഓരോ മുഖങ്ങള് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ 4 മുഖങ്ങളായി. അത് കഴിഞ്ഞ് മുകളിലേക്ക് പോയപ്പോഴോ മുകളിൽ ഒരു ശിരസ് വന്നു. അപ്പൊ മുകളിൽ ഒരു ശിരസ് വന്നപ്പോ ഇതൊക്കെ ഇതാർക്ക് മറ്റുള്ള ദേവന്മാർക്കും മഹാദേവനൊന്നും ഇഷ്ടായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത് ആ മുകളിലേക്ക് പോയപ്പോ മുകളിൽ ഒരു മുഖം വന്നു. അപ്പൊ എന്താ ചെയ്ത്? അന്യായമായിട്ടുള്ള ഈ മോഹം കണ്ടപ്പോ മഹാദേവൻ മുകളിലോട്ട് പോയ ആ ശിരസ് ഛേദിക്കുകയാണ് ചെയ്യുന്നത്. 5ാമത്തെ തല ഛേദിച്ച് ബ്രഹ്മദേവൻ ഒരു ശാപവും കിട്ടാണ്. എന്താണ്? ബ്രഹ്മദേവനെ ബ്രഹ്മാവ് ആരാണ്? ബ്രഹ്മാവ് അല്ലെ.
ബ്രഹ്മാവിനെ ശപിക്കുകയാണ്. എന്താ ചെയ്യുന്നത്? ആരാധനയ്ക്ക് അർഹതയില്ല എന്നൊരു ശാപം കൂടി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ 5ാമത്തെ തല ഛേദിച്ചു. ഒപ്പം തന്നെ ഒരു ശാപവും കിട്ടാണ്, ബ്രഹ്മാവ് ഒരിക്കലും ആരാധനയ്ക്ക് അർഹനല്ല എന്ന്. അപ്പൊ അതിൽ നിന്നൊരു പാഠം കൂടി കൊടുക്കുന്ന എന്താണ്? സൃഷ്ടികർത്താവായാൽ പോലും ധർമ്മം ലംഘിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ശിക്ഷ ഉറപ്പാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് ബ്രഹ്മാവ് മഹാദേവനെ പേടിച്ച് ഓടിപ്പോകുന്നത്. പിന്നെന്താണ് അടുത്തത് പറയണത്? പലായനം ചെയ്തു. അറക്ക എന്ന പദത്തെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് പരാമർശം വാമന പുരാണത്തിലുണ്ട്. എന്താണ് ഇത്? നമ്മള് 3ാമത്തെ സ്കന്ധത്തിൽ വരുന്നുണ്ട് ഇതൊക്കെ, ബ്രഹ്മാവിന്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ചുള്ള പരാമർശം വാമന പുരാണത്തിലുണ്ട്. സ്വർണപ്രഭ ചൊരിയുന്ന വിമാനത്താൽ സമ്മാനിതനായ വിദ്യുന്മാലി എന്നു പേരായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഒരു അസുരനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? സ്വർണപ്രഭ ചൊരിയുന്ന ഒരു വിമാനത്താൽ സമ്മാനിതനായ ഒരു വിദ്യുന്മാലിക്ക് ഒരു വിമാനം ഉണ്ടായിരുന്നു. അതെന്താണ്? സ്വർണപ്രഭ ചൊരിയുന്നതാണ്. അപ്പൊ എന്താണ്? എപ്പോഴും പ്രകാശം ഉണ്ടാവില്ല, നല്ല സ്വർണപ്രഭ എന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ളതാണ്. അങ്ങനെ ഒരു അസുരൻ ഉണ്ടായിരുന്നു. സൂര്യദേവന് പുറകെ സഞ്ചരിക്കുന്ന ആ വിമാനത്തിന്റെ കനകപ്രഭയാൽ നിശാവേള അപ്രത്യക്ഷമായി. ആ അസുരൻ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? സൂര്യദേവന്റെ പുറകെ സഞ്ചരിക്കുമ്പോ സ്വാഭാവികമായിട്ടും എന്താ? സൂര്യൻ ഇരുട്ട് വരുമ്പോ രാത്രി വരുന്ന സമയത്ത് ഈ പ്രകാശം കൊണ്ട്, ഇതിന്റെ പ്രകാശം കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? വെളിച്ചം തന്നെയായിരിക്കും. അപ്പൊ രാത്രി ഉണ്ടാകില്ല, അപ്രത്യക്ഷമായി. ആകയാൽ സൂര്യദേവൻ രോഷാകുലനായി തീരുകയും അദ്ദേഹത്തിന്റെ അത്യുഗ്ര രശ്മികളാൽ വിമാനത്തെ ഉരുക്കി കളയുകയും ചെയ്തു. അപ്പൊ സൂര്യദേവനോ ദേഷ്യം വന്നു. അപ്പൊ സൂര്യദേവൻ ആ ദേഷ്യം കൊണ്ട് ആ അത്യുഗ്രമായിട്ടുള്ള തന്റെ രശ്മികൾ കൊണ്ട് ആ വിമാനത്തെ ഉരുക്കി കളഞ്ഞു. ഈ സംഭവം മഹാദേവനെ കോപിഷ്ഠനാക്കി തീർത്തു. അനന്തരം മഹാദേവൻ സൂര്യദേവനെ ആക്രമിക്കുകയും പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത് സൂര്യദേവൻ അവസാനം കാശിയിൽ, അതായത് വാരണസിയിൽ നിലംപതിക്കുകയും ആ സ്ഥലം ലോലാർക്ക എന്ന് പ്രസിദ്ധിയാർജിക്കുകയും ചെയ്തു. അപ്പൊ ഇതില് ഈ സൂര്യദേവൻ ചെയ്ത ഈ പ്രവൃത്തിയിൽ കോപിഷ്ഠനായിക്കൊണ്ട് സൂര്യദേവനെ ആരാക്രമിക്കുകയാണ്? മഹാദേവൻ ആക്രമിച്ചു. അങ്ങനെ പ്രാണരക്ഷാർത്ഥം അവിടെയും പലായനം ചെയ്യാണ് ചെയ്യുന്നത്. എവിടെയാണ് എത്തുന്നത്? കാശിയിലാണ് എത്തുന്നത്. അങ്ങനെ അവിടെ നിലംപതിച്ചു. ആ സ്ഥലമാണ് ലോലാർക്ക എന്ന് പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം കൂടി എടുക്കാം അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ശരണമാത്മാനം ഐക്ഷതാ ശ്രാന്തവാചിനം അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മത്രാണം ദ്വിജാത്മജഃ. യഥാ ശരണമാത്മാനം ഐക്ഷതാ ശാന്തവാചിനം അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മത്രാണം ദ്വിജാത്മജ. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ശിരോമേനെ ആത്മത്രാണം ശരണമാത്മാനമൈക്ഷതാ യഥാ എപ്പോൾ അശരണം മറ്റൊന്നിനാലും സംരക്ഷിക്കപ്പെടാതെ ആത്മാനം സ്വയം ഐക്ഷത ദർശിച്ചു ശ്രാന്ത വാചിനം അശ്വങ്ങൾ ക്ഷീണിതമായ ആകയാൽ അസ്ത്രം ആയുധം ബ്രഹ്മശിരഃ പരമമായ അഥവാ ആത്യന്തികമായ അണ്വായുധം മേനെ പ്രയോഗിച്ചു ആത്മത്രാണം ആത്മരക്ഷാർത്ഥം ദ്വിജ ആത്മജ ബ്രാഹ്മണാത്മജൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. തന്റെ അശ്വങ്ങൾ തളരുന്നത് കണ്ട ബ്രാഹ്മണാത്മജൻ അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം എന്ന, അതായത് അണ്വായുധം, ആത്യന്തികമായ ആയുധത്തെ പ്രയോഗിക്കുകയല്ലാതെ തന്റെ സംരക്ഷണത്തിന് യാതൊരു പോംവഴിയില്ലെന്ന് പരിചിന്തിച്ചു. ഇപ്പൊ ആര് വരുന്നതാണ് കാണുന്നത്? അർജുനൻ വരുന്നത് കണ്ടപ്പോ അവിടുന്ന് രഥത്തിൽ കയറി രക്ഷപ്പെടാണ്. അങ്ങനെ രഥത്തിൽ കയറി രക്ഷപ്പെടുമ്പോ തനിക്ക് എന്ത് മനസ്സിലാകാണ്? തന്റെ അശ്വങ്ങള്, തന്റെ കുതിരകള് എങ്ങനെയാണ് ക്ഷീണിച്ചു എന്നുള്ളത് മനസ്സിലായി. അപ്പോ ഇനി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കല്ലാതെ, ആത്യന്തികമായിട്ടുള്ള ആയുധം പ്രയോഗിക്കല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് ആർക്ക് മനസ്സിലായി? ആര് ചിന്തിച്ചു? അശ്വത്ഥമാവോടെ ചിന്തിച്ചു. ഭാവാർത്ഥം. മറ്റൊരു മാർഗവുമില്ലെന്ന് വരുന്ന ഘട്ടത്തിൽ അവസാന മാർഗം എന്ന നിലയിൽ മാത്രമേ ബ്രഹ്മാസ്ത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അണ്വായുധം പ്രയോഗിക്കാറുള്ളൂ. ദ്വിജാത്മജ എന്ന പദം ഇവിടെ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. എന്തെന്നാൽ ദ്രോണാചാര്യരുടെ പുത്രനെങ്കിൽ തന്നെയും അശ്വത്ഥമാവ് ശരിക്കും ഒരു യോഗ്യനായ ബ്രാഹ്മണനായിരുന്നില്ല.
ഇപ്പൊ മറ്റൊരു മാർഗമില്ലാത്ത സാഹചര്യത്തില് അവസാന മാർഗം എന്ന നിലയിലാണ് എന്ത് പ്രയോഗിക്കാൻ പാടുള്ളൂ? ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നുള്ളൂ. ആ വിശേഷപ്പെട്ട അണ്വായുധം പ്രയോഗിക്കാറുള്ളൂ. അപ്പൊ ഇവിടെ അശ്വത്ഥമാവിനെ എന്താ പറയുന്നത്? ദ്വിജാത്മജ എന്നാ പറയുന്നത് അല്ലെ? ദ്വിജാത്മജ എന്നാണ് പറയുന്നത്. ആ ദ്വിജാത്മജൻ, ബ്രാഹ്മണ ആത്മജൻ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇവിടെ ദ്വിജാത്മജൻ എന്ന് പറഞ്ഞത്? ദ്രോണാചാര്യരുടെ പുത്രൻ. ദ്രോണാചാര്യർ ആരാണ്? ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണന്റെ പുത്രനെങ്കിൽ തന്നെയും അശ്വത്ഥമാവ് ശരിക്കും ഒരു യോഗ്യനായ ബ്രാഹ്മണനായിരുന്നില്ല. അപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ? ദ്വിജബന്ധു നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ പണ്ട് പറഞ്ഞതായിട്ട്? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ദ്വിജബന്ധു കർമ്മങ്ങൾ ചെയ്യാത്ത ജാതി വലുതാണെങ്കിൽ ആ കർമ്മം ചെയ്യാത്ത ആളല്ലേ? അതെ, അതായത് ആ കുലത്തില് ജനിച്ചിട്ട് കാണില്ല, അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവില്ല അല്ലെ? ഗുണങ്ങളില്ലാത്ത ആള്. അശ്വത്ഥമാവ് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ബ്രാഹ്മണനാണ്, ബ്രാഹ്മണന്റെ പുത്രനാണ്. പക്ഷെ എന്തില്ല? ആ ബ്രാഹ്മണന്റെ ഗുണങ്ങളില്ല. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂടെ? കാരണം വെച്ചിട്ടുണ്ടെങ്കില് അശ്വത്ഥമാവ് ശരിക്കും ഒരു യോഗ്യനായ ബ്രാഹ്മണനായിരുന്നില്ല. മഹാവിവേകിയായ ഒരാളെ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്, അല്ലാതെ അത് പാരമ്പര്യ പട്ടമല്ല. പൂർവമായി അശ്വത്ഥമാവിനെ ബ്രഹ്മബന്ധു അഥവാ ബ്രാഹ്മണന്റെ ബന്ധു എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഒരു ബ്രാഹ്മണന്റെ ബന്ധുവായി തീരുക എന്നാൽ യോഗ്യതാപരമായി ബ്രാഹ്മണനായിരിക്കുക എന്ന അർത്ഥമില്ല. പൂർണ്ണ യോഗ്യതയുണ്ടെങ്കിൽ മാത്രം ബ്രാഹ്മണ ബന്ധുവിനെയോ ബ്രാഹ്മണ പുത്രനെയോ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാം, അല്ലാത്ത പക്ഷം അരുത്. അശ്വത്ഥമാവിന്റെ തീരുമാനം അപക്വമായതിനാൽ ഇവിടെ മനഃപൂർവ്വമായി അദ്ദേഹത്തെ ബ്രാഹ്മണാത്മജൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാച്ച ഒരാളെ നമുക്ക് മഹാവിവേകിയായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് വിശേഷിപ്പിക്കാം? ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാം. അല്ലാതെ അത് എങ്ങനെയല്ല? പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു പട്ടമല്ല അത്. കാരണം വെച്ചാൽ പൂർവമായിട്ട് അശ്വത്ഥമാവിനെ ഇവിടെ ബ്രഹ്മബന്ധു അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ബന്ധു എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. കാരണം ഒരു ബ്രാഹ്മണന്റെ ബന്ധുവായി തീരുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് യോഗ്യതാപരമായിട്ട് ബ്രാഹ്മണനായിരിക്കുക എന്നർത്ഥമില്ല. അപ്പൊ ദ്വിജബന്ധു, ആ ബന്ധു ബ്രാഹ്മണന്റെ ബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവണമെന്നില്ല? നമ്മൾ പറഞ്ഞില്ല, ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ഉണ്ടാവണമെന്നില്ല ദ്വിജബന്ധു അല്ലെങ്കിൽ ബ്രാഹ്മണ ബന്ധു എന്ന് പറയുന്നതിൽ. പൂർണ്ണ യോഗ്യതയുണ്ടെങ്കിൽ മാത്രം ബ്രാഹ്മണ ബന്ധുവിനെയോ ബ്രാഹ്മണ പുത്രനെയോ ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കാം. അപ്പോ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബ്രഹ്മം അറിയുന്നവനാണ്. അത് പൂർണ്ണമായി യോഗ്യതയുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ. പക്ഷെ ബ്രാഹ്മണ ബന്ധു എന്ന് പറയുമ്പോൾ എന്താണ്? ആ ബ്രാഹ്മണന്റെ ഗുണങ്ങള് ഉണ്ടായിരിക്കണമെന്നില്ല. അതിനർത്ഥം അങ്ങനെയില്ല. അല്ലാത്ത പക്ഷം അരുത്. അശ്വത്ഥമാവിന്റെ തീരുമാനം എങ്ങനെയാണ്? അപക്വമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഇവിടെ മനഃപൂർവ്വം അദ്ദേഹത്തെ എന്താ പറയുന്നത്? ബ്രാഹ്മണാത്മജൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। निताय गौर परमानंदे। हरि हरि बोल। हरे हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण माताजी।